What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Here we go. Cucurella is officially Chelsea player. പക്ഷേ ഫെബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്തതിനു ശേഷം ഉടനടി തന്നെ ബ്രൈറ്റന്റെ ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തു ദാറ്റ് അവര് വേറൊരു ക്ലബുമായിട്ട് കുക്കുറേലിനെ വിൽക്കാനായിട്ടുള്ള ഒരു എഗ്രിമെന്റ് നടത്തിയിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഫെബ്രിസിയോ അങ്ങനെ ട്വീറ്റ് ചെയ്തത്, എന്തുകൊണ്ടാണ് ബ്രൈറ്റൻ അത് ട്വീറ്റ് ചെയ്തത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. അതുകൂടാണ്ട് നമുക്ക് ഫൊഫാനെ കുറിച്ച് ഒബാമയാങ്ങിനെ കുറിച്ച് സംസാരിക്കണം, ഡീപ്പിനെ കുറിച്ച് സംസാരിക്കണം, സെസ്കോനെ കുറിച്ച് സംസാരിക്കണം, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. ടോഡ് ബോലി ഇവരുടെ ക്രേസി ആയിട്ട് അങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ആവശ്യമുള്ള പ്ലേയേഴ്സ്, തോമസ് ടൂക്കൽ ആവശ്യപ്പെടുന്ന പ്ലേയേഴ്സിനെ കൊണ്ടുവയ്ക്കാൻ. ആൻഡ് ഓൾറെഡി നമുക്കറിയാം ചുക്കുമെക്കൊക്ക അത് തന്നെ ആ ഒരു പ്ലെയർ നമ്മൾ ഓൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞു. 18 വയസ്സുള്ള ഒരു ടാലന്റഡ് മിഡ്ഫീൽഡർ. നൗ റിപ്പോർട്ട്സ് ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫസ്റ്റ് ടീമിൽ കളിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, നമുക്ക് കണ്ടറിയാം. പിന്നെ ഫ്രാങ്കി ഡിയോങ്ങിന്റെ ഓൾറെഡി ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. സോ ടോഡ് ബോളി ഈസ് ഗോൺ ക്രേസി, ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആൻഡ് ഇതെല്ലാം പറയണമെന്നുണ്ടെങ്കിൽ താങ്ക് യു വൺസ് അഗൈൻ റോമൻ അബ്രാമോവിച്ച്. പുള്ളിക്കാരൻ ഒരു നല്ലൊരു ഓണറിനെ കണ്ടെത്തിയത് തന്നെയാണ് വിറ്റത്, അല്ലാണ്ട് ചുമ്മാ ഒരു ക്ലബിനെ പ്രോഫിറ്റ് എന്ന രീതിയിൽ മാത്രം കാണാനും പകരം ക്ലബിന്റെ ഡെവലപ്മെന്റ് ഇൻവെസ്റ്റ്മെന്റിനും താല്പര്യം ഒരു തരത്തിലുള്ള ഒരു ഓണറിനെ കണ്ടെത്തിയതിന് ഹാറ്റ്സ് ഓഫ്. ഐ മീൻ യു സ്റ്റിൽ ഇൻ അവർ ഹാർട്ട്സ് റോമൻ അബ്രാമോവിച്ച്. നൗ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. 52.5 മില്യൺ യൂറോസ് ആയിട്ടാണ് ചെൽസിയും ബ്രൈറ്റണും ഡീൽ അഗ്രി ചെയ്തിരിക്കുന്നത് കുക്കുറേലിക്ക് വേണ്ടി. നൗ എന്തുകൊണ്ട് ബ്രൈറ്റൺ അത് ഒഫീഷ്യലി ട്വീറ്റ് ചെയ്തു ഡീൽ അഗ്രി ചെയ്തില്ല എന്നുള്ളത്, കാരണം അവര് വെയിറ്റ് ചെയ്യുന്നത് ചെൽസിയുടെ കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഫോർ ലിവി കോൾവെൽ, ആൻഡ് അത് ഒരു പെർമനന്റ് മൂവ് വിത്ത് എ ബൈ ബാക്ക് ക്ലോസ്. അപ്പൊ ലിവി കോൾവെൽ ചെൽസി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടുകൾ പ്രകാരം സംവെയർ ബിറ്റ്വീൻ ടു 20 to 25 മില്യൺ യൂറോസ് നല്ല ഡീൽ ഫോർ ചെൽസി. ആൻഡ് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടോ 3 കൊല്ലം കഴിഞ്ഞിട്ടോ ഒരു ബൈ ബാക്ക് ക്ലോസ് ട്രിഗർ ആവുകയാണ്, അതിന് ഒരു 40 to 45 മില്യൺ യൂറോസോ പൗണ്ട്സോ, ഐ തിങ്ക് ഇറ്റ് ഇസ് പൗണ്ട്സ്, കാരണം ഇംഗ്ലണ്ടിൽ തന്നെയല്ലേ ഡീൽ ചെയ്യുന്നത്, സോ പൗണ്ട്സ് ആയിരിക്കും ഉള്ളൊരു ഡീൽ. അത് ബ്രൈറ്റനെ സംബന്ധിച്ച് നല്ലൊരു ഡീൽ, കാരണം രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഒരു പ്ലെയറിനെ തിരിച്ചു വിൽക്കുമ്പോഴത്തേക്കും മേടിച്ചതിന്റെ ഇരട്ടി കാശ് കിട്ടാനായിട്ടുള്ള ഒരു അവസരം. അപ്പൊ ആ ഒരു ബൈ ബാക്ക് ക്ലോസിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൺസ് ലെവി കോൾവെൽ ഡീൽ കൺഫേം ആക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ക്ലബുകളും ഒരുമിച്ച് കുക്കുറേലയുടെ അനൗൺസ്മെന്റ് ചെയ്യുന്നതാണ്. ആൻഡ് ഫെബ്രിസിയോ റൊമാനോന്റെ ട്വീറ്റ് പ്രകാരം തേഴ്സ്ഡേ ഓൾറെഡി, അതായത് ഇന്ന് മെഡിക്കൽസ് ബുക്ക് ചെയ്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സോ ലെവി കോൾവെലിന്റെ ഒരു ഡീലിന് വേണ്ടിയിട്ട് മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്നു. ആൻഡ് ലെവി കോൾവെലിനെ സംബന്ധിച്ച് ഗ്രാം പോട്ടർ എന്ന് പറയുന്ന ഒരു കോച്ചിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു അടിപൊളി കാര്യമാണ്, എക്സലന്റ് ഡെവലപ്മെന്റ് ഓപ്പർച്യൂണിറ്റി, ഒരുപാട് ഗെയിം ടൈം കിട്ടും. ഇൻഫാക്ട് ചെൽസിയിൽ ബാക്കപ്പ് ഓപ്ഷനേക്കാളും നിൽക്കണേക്കാട്ടിലും എത്രയോ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ് ബ്രൈറ്റനിൽ റെഗുലർലി അണ്ടർ ഗ്രാം പോട്ടർ കളിക്കാൻ പറ്റുന്ന ഒരു ഫാന്റാസ്റ്റിക് ഡെവലപ്മെന്റ് ഫോർ നെക്സ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ്. ചെൽസിയെ സംബന്ധിച്ച് ആ ഒരു പ്ലെയർ ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ബൈ ബാക്ക് ആസ് എൻ ഓപ്ഷൻ. സിമിലർലി നമുക്ക് ടാമി അബ്രഹാം ലിബർമെന്റോനും നമുക്ക് ബൈ ബാക്ക് ഓപ്ഷൻസ് ഉള്ളതുപോലെ തന്നെ. സോ ഗ്രേറ്റ് ഡീൽ ഓൾ അറൌണ്ട്. നമുക്കിനി ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഫിംഗേഴ്സ് ക്രോസ്ഡ് വേറെ ഒന്നും ഇതിനിടയ്ക്ക് നടക്കാണ്ടിരിക്കട്ടെ എന്നുള്ളത്. നൗ നമുക്ക് സംസാരിക്കാനുള്ള അടുത്ത പ്ലെയർ ഫൊഫാന. നൗ ഫൊഫാന സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരെയും താങ്ക് ചെയ്ത് കഴിഞ്ഞു. ചെൽസി ഏകദേശം 60 മില്യണ് ബിഡ് ചെയ്തു, ലെസ്റ്റർ സിറ്റി അത് റിജക്ട് ചെയ്തു, അവർക്ക് 80 മില്യൺ വേണം എന്നുള്ളതാണ്. അപ്പൊ ഏകദേശം ഒരു 70 മില്യൺ ഫീസ് എഗ്രി ചെയ്യാനായിട്ട് ഒരു സാധ്യതയുണ്ട്. ആൻഡ് ചെൽസി അഗ്രസീവ്ലി ഫൊഫാനയ്ക്ക് വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെസ്റ്ററിന് കാശ് ആവശ്യമുള്ളതുകൊണ്ട് ഒരു പ്രോബബ്ലി അവരും ഒരു ഡീലിന് എഗ്രി ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അവര് വെഫ്ലി ഫൊഫാനയുടെ മൂവ്മെന്റിനെതിരെ തടസ്സമാവില്ല എന്നുള്ളതും വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഒരു മേബി ഒരു 70 മില്യൺ, മേബി 75 മില്യൺ ആൻഡ് വിത്ത് ആഡോൺസ് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. നൗ ഇത്രയും കാശ് വരുമ്പോഴത്തേക്കും പൊതുവെ ഒരു പ്രഷർ എപ്പോഴും ഒരു പ്ലെയറിന്റെ മേലിൽ ഉണ്ടാവും. 80 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോ എങ്ങനെയാണ് ആ ഡീൽ സ്ട്രക്ചർ ചെയ്യണേ, കാരണം ആ പൈസയുടെ പ്രഷർ ആ പ്ലെയറിന്റെ മുകളിൽ വരരുത് എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. കുക്കുറേലിന്റെ മേലെ ആ പ്രഷർ വരില്ല, കാരണം 55.5 മില്യൺ ഇന്നത്തെ മാർക്കറ്റിൽ ആരും അങ്ങനെ വലുതായിട്ട് ഊതി പെരുപ്പിക്കില്ല. പക്ഷെ 70 മില്യൺ മേലിലൊക്കെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഊതി പെരുപ്പിക്കുകയും ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോ വിൽ ഹാവ് ടു സീ എങ്ങനെ ആ ഒരു ഡീൽ സ്ട്രക്ചേർഡ് ആവും. ഐ തിങ്ക് 70 മില്യൺ ലെസ്റ്റർ സിറ്റി ചെൽസി വീണ്ടും മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി ഇൻ ദ നെക്സ്റ്റ് 45-48 hours വി കെൻ സീ സംതിങ് റിഗാർഡിംഗ് ഫൊഫാനാസ് ഡീൽ. ഫൊഫാനയ്ക്ക് എന്തെന്നാലും ചെൽസി തന്നെ വളർന്ന് കളിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നുള്ളത് വളരെ വളരെ ക്ലിയർ ആണ്. സോ വി സ്പോക്കൺ അബൌട്ട് ലെവി കോൾവെൽ, കുക്കുറേല, ഫൊഫാന. അടുത്ത ഇൻട്രസ്റ്റിംഗ് സ്ട്രൈക്കർ ഓപ്ഷൻസിലേക്ക് വരാം. 3 പ്ലേയേഴ്സിന്റെ പേരാണ് നമ്മൾ കേൾക്കുന്നത്. കുറെ നാളുകളായി സ്ട്രൈക്കേഴ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈന്റുകൾ വന്നതാ. ഇപ്പൊ 3 പേരുകളിൽ
അതിൽ ഒന്ന് ഒബ്വിയസ്ലി ചെംഫസ് ഡിപേ. ബാർസലോണ എന്തുന്നാലും ഡിപേന്റെ അടുത്ത് നിന്ന് വിട്ടുപോകാനായിട്ടാണ് ബാർസലോണ പറയുന്നത്. ആൻഡ് ഡിപേ ഈസ് ലുക്കിംഗ് ഫോർ എ ഗുഡ് ക്ലബ്, സോ അത് ഒരു ഓപ്ഷൻ ആണ്. ആൻഡ് ചെൽസി ആർ ട്രൈങ് ടു സീ, അപ്പൊ പ്രോബബ്ലി ബാർസലോണയും ഡിപേയും തമ്മിലൊരു എഗ്രിമെന്റിൽ എത്തും. എങ്ങനെയാണ് ഒബാമയാങ്ങും ആർസനലും തമ്മിൽ എഗ്രിമെന്റ് എത്തിയതുപോലെ ബാർസലോണയും ഡിപേയും തമ്മിൽ എഗ്രിമെന്റ് എത്തിയിട്ട് അവരൊരു ഫ്രീ ട്രാൻസ്ഫറിന് വേണ്ടി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെൽസി ക്യാൻ ഗെറ്റ് എ ഫ്രീ ട്രാൻസ്ഫർ ഫോർ ഡിപേ. അതൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. രണ്ടാമത്തെ പേര് ശ്രദ്ധിക്കേണ്ട കേസ് ഇസ് ഒബാമയാങ്. നൗ ഞാൻ ഫസ്റ്റ് സർപ്രൈസ് ആയപ്പോ എന്തുകൊണ്ട് നമ്മൾ ഒബാമയാങ്ങിനെ പോകുന്നു. ഒബാമയാങ് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി പ്ലെയറിന്റെ അല്ല, ആർസനലിൽ നിന്നൊരു പ്ലെയർ പോയതിന് എന്തിനെയാണ് നമ്മൾ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ എനിക്ക് ക്ലിക്ക് ആയത് ദാറ്റ് തോമസ് ടൂക്കൽ ഒബാമയാങ്ങിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒബാമയാങ്ങിന്റെ സ്കിൽസും എബിലിറ്റീസും എല്ലാം അറിയാവുന്ന ഒരു കോച്ചാണ്. ആൻഡ് ഒബാമയാങ് ഇസ് എ പ്രൂവൺ ഗോൾ സ്കോറർ. ആർസനലിൽ എന്ത് നടന്നു നടന്നു, പക്ഷെ ബാർസലോണ എത്തിയതിനു ശേഷം ഹീസ് ബീൻ സ്കോറിംഗ് റെഗുലർ ഗോൾസ്. ഇപ്പൊ അവിടെ ലെവൻഡോസ്കി വന്നതിന് ശേഷം ഒബാമയാങ് ഒബ്വിയസ്ലി ഫസ്റ്റ് ചോയ്സ് ആവില്ല. പിന്നെ അവിടെ ഡെംബെല്ലെ ഉണ്ട്, അൻസു ഫാട്ടി ഉണ്ട്, റഫീനി ഉണ്ട്, ആൻഡ് ഈവൻ ഫെറാൻഡോറസ് ഉള്ള സ്ഥിതിക്ക് ഒബാമയാങ് മേ നോട്ട് ബി ദ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് എ ഹ്യൂജ് പോസിബിലിറ്റി ദാറ്റ് ചെൽസി ക്യാൻ ഗോ ഹെഡ് ആൻഡ് സൈൻ ആൻഡ് ബാർസലോണയായിട്ട് ഉള്ള ഡിസ്കഷൻസ് നടത്താൻ പോണു എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. വെരി ഇൻട്രസ്റ്റിംഗ് ചോയ്സ്, കാരണം പ്രീമിയർ ലീഗ് പ്രൂവൻ റെഗുലർ ഗോൾ സ്കോറർ. ബാർസലോണയിൽ പോയിട്ട് ഗോൾ സ്കോർ ചെയ്യണമെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആ ഗോൾ സ്കോറിംഗ് എബിലിറ്റി എന്തെന്നാലും നഷ്ടപ്പെട്ടിട്ടില്ല. സംതിങ് ഹാപ്പൻ ബിറ്റ്വീൻ ആർട്ടെട്ട ആൻഡ് ഒബാമയാങ്. വി ഡോണ്ട് നോ വാട്ട് ഹാപ്പൻ, പക്ഷെ ടൂക്കൽ അണ്ടർസ്റ്റാൻഡ്സ് ഒബാമയാങ്. സോ ഹോപ്പ്ഫുള്ളി ആ ഒരു റിലേഷൻഷിപ്പ് ടൂക്കലിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ഇൻ കേസ് ഒബാമയാങ് മൂവ്സ് ടു ചെൽസി. വിൽ ബി എൻ ഇൻട്രസ്റ്റിംഗ് പ്രോഗ്രസ്. പിന്നെ സെസ്കോന്റെ ഏജന്റ്സുമായിട്ട് ഡീൽ ചെയ്തു എന്നുള്ളത് പറയുന്നുണ്ട്, ഡീലിംഗ് നടത്തുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഈവൻ ദോ ക്ലബിന് സെസ്കോനെ വിടാനായിട്ടുള്ള ഒരു താല്പര്യമില്ല. എനിക്ക് അങ്ങനെ ഈ ഒരു പ്ലെയറിനെ കുറിച്ച് അറിയില്ല, ഞാൻ അതിനെ പ്ലെയറിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. എങ്ങാനും ആ ഒരു ഡീല് പ്രോഗ്രസ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ, എങ്ങാനും അതൊരു എന്താ പറയുക ഒരു 50% ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പ്ലെയർ പ്രൊഫൈലിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ആൻഡ് ഫൈനലി ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ച ഒരു കേസ് തന്നെയായിരുന്നു, ഫ്രാങ്കി ഡിയോങ്. മേ ബി ദ ഒഫീഷ്യൽ ബിഡ് ടു ബാർസലോണ വിൽ ഗോ സൂൺ. അത് കണ്ടറിയാം അതെന്താവെന്നുള്ള രീതിയിൽ. ഇറ്റ് ഹാപ്പൻസ്, ഇറ്റ് വിൽ ബി ഗ്രേറ്റ്, ഒരു വണ്ടർഫുൾ അഡീഷൻ ഇൻ ദ മിഡ് ഫീൽഡ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ടോഡ് ബോളി ഹാസ് ഗോൺ ക്രേസി. തനി തലയ്ക്ക് പ്രാന്തായതുപോലെ അങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അഗ്രസീവായിട്ട് മാർക്കറ്റിൽ 3 ഓൾറെഡി ഗുഡ് സൈനിങ്സ്, 3 ടീനേജ് സെൻസേഷൻസിനെ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതില് കാർണി ചുക്കുവാമക്ക എന്ന് പറയുന്ന പ്ലെയർ ഒരു പക്ഷേ ഫസ്റ്റ് ടീമിൽ കളിക്കാനായിട്ടുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വിൽ ഹാവ് ടു വെയിറ്റ് ആൻഡ് സി ഹൗ ദാറ്റ് ഡെവലപ്സ്. പോരാത്തതിന് ഫൊഫാന, ഫ്രാങ്കി ഡിയോങ്, പിന്നെ ഒരു സ്ട്രൈക്കർ, ദിസ് ഇസ് അബ്സല്യൂട്ട്ലി ക്രേസി. ഒരു 11 പുതിയ പ്ലെയേഴ്സിനെ തോമസ് ടൂക്കിൽ സൈൻ ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നു. പക്ഷെ ഇതിന്റെ മറുവശം ദ സാഡ് ന്യൂസ് ഇസ് സം ഓഫ് ദ പ്ലെയേഴ്സ് ലീവിംഗ്. ഔട്ട് ഗോയിങ്സിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എനിവേ, ഡു ലെറ്റ് മീ നോ യുവർ തോട്ട്സ് ഇൻ ദ കോമന്റ് സെക്ഷൻ. Crazy 12 hours for Chelsea. Thank you so much for watching. Signing off, SK from Chelseakaaran.